Welcome back to my channel. I am Hiba. Ellarkum vaakuthuvelaikku swagatham. बोटल आर्ट इन ना ब्लैक एंड व्हाइट कॉम्बिनेशन बोटल आर्ट ब्लैक एंड व्हाइट कलर मात्र मैं बोटल आर्ट कॉम्बिनेशन वाले वाले सिंपल पेटर बोटल आर्ट अलग क्राफ्ट नामिकानुन नाम मुंब कुरे ब्लैक एंड व्हाइट बोटल आर्ट ब्लैक एंड व्हाइट कलर्स कॉम्बिनेशन वेटे अब ईर लॉकडाउन समयत अगर रू कल वेमुख सिंपल लॉकडाउन समय आयो अधिकं पेल अब नमुक ब्लैक एंड व्हाइट कलर्स सिंपलान अब इन मुंबल ब्लैक एंड व्हाइट कलर्स बोटल आर्टिंग वीडियो नहीं कहेंला लिंक या डिस्क्रिप्शन बॉक्सलोई कंकिया मे अब इन नाम ब्लैक एंड व्हाइट बोटल आर्ट लॉकडाउन स्पेशल अब लॉकडाउन आयो अधिकं पे एल कई कुछ कई पे कमेंट नो पेट पर अब या नो पेटे ईडियो कटो एंतिया अब वाले ईडिया किटी या ओपन मुंब ना लॉकडाउन मुंब कुरे नोपेन्टे नोपेन बोटल आर्ट अद लिंक डिस्क्रिप्शन को अब लॉकडाउन एनि प्रत्येक ऐडियो कहूँ अब इन मुंबल नोपेन बोटल आर्ट्स कॉकटे लॉकडाउन पेवराने अब नम्बर इन बोटल आर्ट ब्लैक एंड व्हाइट कॉम्बिनेशन वाले वाले सिंपल पेटर बोटल आर्ट ब्लैक एंड व्हाइट कॉम्बिनेशन नंगिया का अब या वेगे वीडियो कड़कों अंबे चल आदमी का क्राफ्ट कुकिंग ब्लॉग इष्टपरा तीर्च नम्बर चानल चेक नोक ए मत वीडियो कानलिष्टे प्लस सब्सक्राइब तोटेड़ का कुछ बिल बटन प्रसाद अल ऑप्शन अंदर मात्र या वीडियोस नोटिफिकेशन फोन वरू अब इत्रु वीडियो इष्टा लाइक वीडियो निर्णस षेर वीडियो वीडियो कुछ अभिप्राय कमेंट अब इत्रे नमु वेगम वीडियो क अब नमुक फस्ट इोल बोटल अब या नील बोटल अब निष्ट बोटल बियर बोटल अगर बोटल वाणी अब यावे बोटल और कोट वाइट इनामल पे बेस्ट को अब निक्रलिक पेन्टी अब स्प्रे पेन अदा भयंर कंप्लिट उणंगीटों नाम तोड़ समय कई अब वाली रीती उणंगीटा भयंर उणंगा रीती उणकी अब इन नमुक वे सी डी मार्क सॉरी पेर्मनेंट मार्कर अब या पेर्मनेंट मार्कर वैसे नमें बोटल इन वरच इत कीफि पैटेन नमें लीफि और इन नाम को कल अब लीफिंगे अब इला या वरचे सी डी मार्क कुछ तेचं कुरवे कुरे ना यूस रूम मसोटे कई मार्क अब अब कुरे नालाकोटिंग तेचा वरुद अब लॉकडाउन पीने वांगान पचलो अब अब या अड्जस्टा अब इोले लीफ वरचे अगमेल आ लीफ अगमेल अगर फिलकम कल इोले अब नि कई ना तेचर सी डी मार्क पे जस्ट और पे बेस्ट को आेन्त्र नमक वेट सी डी मार्क वैच्छे वरच पशे तेच अब या पेड़ फुल नामिंग आकड़ी औट्ल वरक पा विचार या फ आदमें औट्लैन को ब्लैक पे वैच्छे वरचु पे आदमे पर ना पे नीति उणंगी अदानि समय कहे पे इलगी वरिंग यानि अमुकी समय आईटी अति पेनिंग इलगी वरिंदी लास्ट या पे फिलो फिल अलग भंगी अब या इोले ना लीफि और पैटन इोले वरचे फुलाइट नाम मूं मूं लीफ वीम वरचे दें नमक अगम फुलाइल ब्लैक पे वैच्छे अड़को ब्रश् या रौं ब्रशा नंबर त्री आईस अब ब्लैक पे वैच्छा सी डी मार्कर वैच्चाने सी डी मार्कर सोरी पेर्मनेंट मार्कर आनेकोल पेर्मनेंट मार्कर ब्लैक पे वैसे
വെച്ചിട്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ ഔട്ട്ലൈൻ സോറി അകം ഇങ്ങനെ ഫിൽ ചെയ്ത് ഔട്ട്ലൈൻ കൊടുക്കാവുന്നതാണ് എന്നിട്ട് അത് ഫുള്ള് ഫിൽ ചെയ്ത് കൊടുക്കാവുന്നതുമാണ് അപ്പോൾ എൻ്റെ കയ്യിൽ മാർക്കർ ഉള്ളതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്തത് പിന്നെ ബേസ് കോട്ട് പിന്നെ നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ റെഡ് മാർക്കർ ബ്ലൂ മാർക്കർ അങ്ങനെ പല കളറിൽ മാർക്കേഴ്സ് അവൈലബിൾ ആണല്ലോ അപ്പോൾ ഏത് കളർ മാർക്കറാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിനനുസരിച്ച് ബേസ് കോട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് അപ്പോൾ എൻ്റെ കയ്യിൽ ബ്ലാക്ക് മാത്രമേ ഉള്ളായിരുന്നു അതാണ് ഞാൻ ഇപ്പോൾ എടുത്തത് നിങ്ങളുടെ കയ്യിൽ റെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ വൈറ്റും റെഡും നല്ല കോമ്പിനേഷനാണ് പിന്നെ ഗോൾഡൻ റെഡ് അതും നല്ല കോമ്പിനേഷനാണ് അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ബ്ലൂ ആണെന്നുണ്ടെങ്കിൽ എന്താ ബ്ലൂ അങ്ങനെ എന്താ പറയുക റെഡ് ബ്ലൂ അങ്ങനത്തെയുള്ള കോമ്പിനേഷനിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് പിന്നെ ഗ്രീൻ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കോമ്പിനേഷൻ അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കളർ വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിപ്പോൾ ചെയ്ത് കൊടുക്കാവുന്നത് അങ്ങനെ ഇന്ന കളർ വേണം ആ കളർ വേണമെന്നൊന്നുമില്ല നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു നല്ല കളർ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് അപ്പോൾ അതിന് ശേഷം ഞാൻ ബോട്ടിലിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒരു നെക്ക് പോർഷനിലായിട്ട് ഇതുപോലെ ബ്ലാക്ക് പെയിൻ്റ് ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കളറിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് നമ്മുടെ കയ്യിലുള്ള മാർക്കർ വെച്ചിട്ടോ അങ്ങനെ ഈ എന്ത് നമ്മുടെ കയ്യിൽ ഏതെങ്കിലും രണ്ട് കളർ ഉണ്ടെന്ന് നമുക്കിത് ചെയ്യാവുന്നതാണ് ഇപ്പോൾ മാർക്കർ തന്നെ വേണമെന്നില്ല ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബ്ലാക്കും വൈറ്റും പെയിൻ്റ് ഉണ്ട് പക്ഷേ മാർക്കർ ഇല്ലെങ്കിൽ പെയിൻറ്റ് വെച്ചിട്ട് തന്നെ ഇങ്ങനെ വരച്ച് കൊടുക്കാം അല്ല നിങ്ങളുടെ കയ്യിൽ വൈറ്റ് പെയിൻറ്റ് മാത്രമേ ഉള്ളൂ ബ്ലാക്ക് പെയിൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ മാർക്കർ വെച്ചിട്ട് ഫുൾ വരച്ച് കൊടുക്കാം അങ്ങനെ നമ്മുടെ കയ്യിലുള്ള അവൈലബിലിറ്റി അനുസരിച്ച് നമുക്ക് ഇത് ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കണ്ടില്ലേ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബോട്ടിൽ ആർട്ട് വളരെ വളരെ എളുപ്പമാണ് ക്യുക്കായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് വെറും 5 മിനിറ്റ് മതി ഒരു ബോട്ടിൽ ആർട്ട് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ആദ്യം കൊടുത്ത ഒരു ബേസ് കോട്ട് ഒന്ന് ഉണങ്ങി കിട്ടുന്ന താമസം മാത്രം മതി കേട്ടോ അപ്പോൾ അത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് ഇപ്പോൾ എല്ലാവരും ലോക്ക്ഡൗൺ ആയിട്ട് വെറുതെ വീട്ടിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണെന്ന് അറിയാം അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ ബോട്ടിൽ ആർട്ട് ട്രൈ ചെയ്ത് നോക്കുക പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ ലിക്കർ ബോട്ടിൽസ് ഇങ്ങനത്തെ ഗ്ലാസ് ബോട്ടിൽസ് ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ അതുപോലെ തന്നെ പിന്നെന്താ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ബോട്ടിൽസ് യൂസ് ചെയ്യാം അല്ലെങ്കിൽ മിനറൽ വാട്ടറിൻ്റെ ഒക്കെ ബോട്ടിൽസ് ഒക്കെ ഉണ്ടല്ലോ അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് നമ്മുടെ കയ്യിലുള്ള എന്ത് വെച്ചിട്ട് വേണമെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ് പിന്നെ അത് മാത്രമല്ല നമുക്കൊരു വലിയ കാർഡ്ബോർഡിലോ ഇതുപോലെ വൈറ്റ് ബേസ് കോട്ട് കൊടുത്തിട്ട് ഈ ബ്ലാക്ക് ലീഫ് ഇതുപോലെ വരച്ച് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും അതുപോലെ ക്യാൻവാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കാം എങ്ങനെയാണോ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമുക്കിതൊക്കെ നല്ല രീതിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബോട്ടിൽ ആർട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക അഭിപ്രായങ്ങളൊക്കെ പറയുക വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക അതുപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സും അതുപോലെ നിങ്ങളും എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് അവരോടൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിക്കുക അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ എന്താ പറയുക ഷെയർ ചെയ്യാം പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇഷ്ടമായിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക എന്താണെന്ന് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക പിന്നെ വീഡിയോയ്ക്ക് എന്തെങ്കിലും മിസ്റ്റേക്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുക പിന്നെ ഇത്രയേ ഉള്ളൂ പിന്നെ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നോ പെയിൻ ബോട്ടിൽ ആർട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബോട്ടിൽ ആർട്ടും കണ്ടിട്ടില്ലെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ആ രണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബോട്ടിൽ ആർട്ട്സിൻ്റെയും നോ പെയിൻറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും കണ്ടു നോക്കുക കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാം പിന്നെ ഓക്കെ അപ്പോൾ ഇത്രയേ ഉള്ളൂ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാം അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം അതുവരെയും ബൈ ബൈ